അയ്യോ നെഞ്ചുവേദന എടുക്കുന്നു ഗൈസ്, നെഞ്ചുവേദന എടുക്കുന്നു. അയ്യോ എന്തെയാണ് പിടിച്ചോ, അയ്യോ സഹിക്കാൻ വയ്യേ, വയ്യ ഇല്ലില്ല, നെഞ്ചുവേദനയല്ല, അന്തം വിട്ടുപോയി ഗൈസ്. ഇതൊക്കെ കണ്ടിട്ട് അന്തം വിട്ടുപോയി. പക്ഷെ ഒരു കാര്യം, പോളി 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 പറയാതിരിക്കാൻ വൃത്തിയില്ല. കെ എൽ ബ്രോ സലൂട്ട്. ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും, താരൂസ് വേളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കെ എൽ ബ്രോ 50 മില്യൺ ക്രോസ് ചെയ്തിരിക്കുകയാണ്. അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ്. പക്ഷേ അതിൽ നമുക്ക് ഏറ്റവും അത്ഭുതം തോന്നിയത് അവരുടെ ആ ഒരു സിംപ്ലിസിറ്റി, അവരുടെ ആ വിനയം, ആ ഒരു ഫാമിലിയുടെ അവരുടെ ഒരു വിനയം തന്നെയാണ് ഇത്രയും വലിയ ഒരു വിജയത്തിൽ അവരെ കൊണ്ടുവന്ന് എത്തിച്ചത്. എന്നിട്ട് അവരെന്ത് സിമ്പിളായിട്ടാണെന്ന് അറിയാമോ, അതെല്ലാം എടുത്ത് കാണിക്കുന്നത്, എന്ത് അത്ഭുതത്തോടെ ആണ് എടുത്ത് കാണിക്കുന്നത്. പക്ഷേ ഇവിടെ ഇവരുടെ വിജയം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ ഷോർട്സ് ഇത്രയും യൂസ് ചെയ്ത യൂട്യൂബേഴ്സ് എന്ന് പറയുന്നത് ഇവരെ ഉള്ളൂ. ഇപ്പം ഞാനൊക്കെ എന്ന് വെച്ചാൽ ഒരു ഇവരൊരു 10 മില്യൺ ആയപ്പോഴാണ് ഇവരെ അറിഞ്ഞു തുടങ്ങിയത്. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഞാനങ്ങനെ ഷോർട്സ് കാണുന്ന കൂട്ടത്തിലല്ല. അപ്പം ഇവർ കൂടുതലും ഷോർട്സാണ് ചെയ്തുകൊണ്ടിരുന്നത്, അവരുടെ പിന്നെ അല്ലാത്ത വീഡിയോസിന് ഇത്രയും ഷോർട്സ് പോലെ വ്യൂവേഴ്സ് ഇല്ല. സബ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 100,000 സബൂച്ച കയറിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ അമ്മോ, കുതിക്കണ കുതിപ്പ് റോക്കറ്റ് പോകുന്ന പോലെ ഇവരുടെ സബ് കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഒരു മലയാളിക്ക് ഇത്രയും ഒരു നേട്ടം ചിന്തിക്കാൻ പറ്റില്ല, ചിന്തിക്കാൻ പറ്റില്ല. അടിപൊളി. നമുക്കൊക്കെ എന്ന് വെച്ചാൽ പിന്നെ കരിക്ക്, M4 Tech ഈ ചാനലുകളൊക്കെയാണ് നമുക്ക് അറിയാവുന്ന പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ചാനലുകൾ. അപ്പോഴാണ് പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നുമില്ല എങ്കിൽ കൂടിയും ഇവരുടെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് വ്യൂ സമ്മതിക്കണം കേട്ടോ. ഇവിടെ 1 മില്യൺ അടിച്ച ഓരോ പാർട്ടീസ് കിടന്ന് കാണിക്കുന്ന ജാട വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സമ്മതിക്കണം കേട്ടോ. പൊളിയാ പൊളി. നമുക്ക് അവരുടെ വീഡിയോയിലേക്ക് ഒന്ന് പോവാവേ. വാ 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 ഓ എന്താ എടുത്തോണ്ട് വരുന്നത്, എന്റെ പൊന്നേ. അല്ല വന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് കുടുംബം 50 മില്യൺ കഴിഞ്ഞാലും യൂട്യൂബ് നമുക്ക് ഒരു അവാർഡായിട്ട് പ്രിയപ്പെട്ട 100K വരുമോ, അതുപോലെ മില്യനായ സമയത്തും 10 മില്യനായ സമയത്തും കിട്ടിയിരുന്നില്ല. ഇത് 50 മില്യനായ സമയത്ത് യൂട്യൂബിൻ്റെ മാനേജിംഗ് ടീമിൻ്റെ വന്നതിനെ വിളിച്ചു. ഡൽഹിയിൽ വെച്ചിട്ട് വലിയൊരു പരിപാടി നടക്കുന്നുണ്ടായിരുന്നു, യൂട്യൂബ് സബ്മിറ്റ് ചെയ്യുന്നൊരു പരിപാടി. ആ പരിപാടിയുടെ ഇടയിൽ യൂട്യൂബിൻ്റെ CEO യൂട്യൂബിൻ്റെ മേലോട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതിനെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്ക ഒരുപാട് പേര് ഇതിൻ്റെ യൂട്യൂബിൻ്റെ ഭാഗത്തിൽ ഒരു സിനിമ തരങ്ങൾ എല്ലാവരും എല്ലാം പങ്കെടുത്ത പരിപാടിയായിരുന്നു. CEO നമുക്ക് ഈ നമ്മൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് അവരൊരു പ്ലേബട്ടം തന്നു. ചാനൽ തുടങ്ങുന്ന സമയത്ത് നമുക്ക് ഇങ്ങനത്തെ നമുക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ നമ്മൾ അപ്പൊ യൂട്യൂബിന്റെ CEO നേരിട്ട് വിളിച്ച്, ഡൽഹിയിലേക്ക് വിളിച്ച് നേരിട്ടാണ് കൊടുത്തത്. ഉണ്ടാ വേണം അല്ലേ. അവരുടെ ഒരു സിംപ്ലിസിറ്റി ഉണ്ട്, ഗോൾഡ് ബട്ടൺ വാങ്ങിച്ചില്ല എന്ന് വെച്ചാൽ പുള്ളിക്കാരനെ കറക്റ്റ് സമയത്ത് അപ്ലൈ ചെയ്തില്ല. ഫസ്റ്റ് തന്നെ ആ CEO നേരിട്ട് വിളിച്ചിട്ടാണ് ആ പ്ലേ ബട്ടൺ കൊടുത്തത്. ഇവർ അപ്ലൈ ചെയ്തില്ല. അങ്ങനെ ഒരു കഷ്ടം തോന്നും കേട്ടോ അവരുടെ ഓരോ രീതികൾ കാണുമ്പോൾ. എൻ്റെ ദൈവമേ. ഇനി നമുക്ക് 50 മില്യൺ ക്രോസ് ചെയ്തപ്പോൾ കിട്ടിയ പ്ലേ ബട്ടൺ ഒന്ന് നോക്കാവേ. സൂപ്പർ സൂപ്പർ, കണ്ണു വെച്ചു. ഇവിടെ നമ്മൾ കിടന്ന് 10 സബ് കൂട്ടാൻ വേണ്ടി നമ്മളൊക്കെ കിടന്ന് വരുന്നപ്പോ ആടെ എന്റെ ഈശ്വരന്മാരെ. സൊസൈറ്റി അവാർഡ് ഡിസൈനർ കസ്റ്റമർ കേട്ടിട്ട്
പ്ലേ ബട്ടൻ്റെ ഒരു ഷേപ്പ് വേണ്ടി ഒരു പിരമിഡ് മോഡലാണ്, ഫുള്ള് ഗ്ലാസ്സാണ്, നല്ല വീച്ചു. പുള്ളിക്കാരൻ അതിനെ പറ്റി പറയാൻ പോലും അറിയത്തില്ല, അത്രയ്ക്ക് നിഷ്കളങ്കമായ ഒരു മനുഷ്യനാണ്, പറയാതിരിക്കാൻ വയ്യ. ഇപ്പം കറക്റ്റ് 50 മില്യൺ അല്ല, 5,30,00,000, അപ്പം 53 മില്യൺ ആയിട്ടുണ്ട് ഇപ്പം കറക്റ്റ്. ഈ 50 മില്യൻ്റെ പ്ലേ ബട്ടൺ ഫസ്റ്റ് കിട്ടുന്നത് പീഡിപ്പാന്ന് പറയുന്ന ഒരു യൂട്യൂബറിനാണ്. ഞാൻ ഫോട്ടോ എൻ്റെ കൂടെ വെക്കാവേ. എന്ത് പറഞ്ഞാലും നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ ചാനല് മലയാളിയായ കണ്ണൂർക്കാരനായ ബിജു ബ്രോഡയാണെന്ന് പറയാൻ ആർക്കും ഏത് മലയാളിക്കും അഭിമാനത്തോടെ പറയാം. ഇവരുടെ ഷോർട്സിൻ്റെ വ്യൂ നമുക്ക് നോക്കാവേ. 876K, 905K, എൻ്റെ അമ്മോ, 144K, 840K, 2.6M. ഒരു രക്ഷയില്ല കേട്ടാ, കുത്തനെ കയറുമോ, കുത്തനെ. എനിക്ക് തോന്നുന്നത് ഇവർ ഈ ഒരു പോക്ക് ഇവർ കുതിച്ച് പോവുകയാണെങ്കിൽ ഒരു 7 മാസം കൊണ്ട് ഇവർ 100 മില്യൺ പിടിക്കും. 100 മില്യൺ എന്നൊക്കെ പറഞ്ഞാൽ 10 കോടി സബാണേ. അപ്പം റെഡ് ഡയമണ്ട് പ്ലേ ബട്ടൺ വാങ്ങിക്കട്ടെ, അതിനുള്ള ഭാഗ്യം ഈശ്വരൻ കൊടുക്കട്ടെ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, ബൈ, താങ്ക് യു, ലവ് യു, ഉമ്മ.